ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുട്ടാപ്പിനെ എന്താ താഴേക്ക് ഇറക്കുന്നില്ലേ? കുട്ടാപ്പി കറിവേപ്പിലെ പോലെ നിങ്ങൾ എടുത്ത് കളഞ്ഞു, അങ്ങനെ എങ്ങനെ? നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ പൂച്ചകളും നായ്ക്കളും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അവരെയൊക്കെ ഒരുപോലെ തന്നെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആരെയും വേർതിരിച്ച് കാണുന്നില്ല. പക്ഷേ കാണുന്നവർക്ക് അതിന് തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റല്ലല്ലോ. നമ്മുടെ കുട്ടാപ്പി ഇവിടെ താഴെയുണ്ട്. അവൻ അത്യാവശ്യം താഴെ കൊണ്ടുവരുന്നത് എവിടെ ഉണ്ട്? എന്താ മുത്തേ? വാ വാ, നമ്മുടെ പൊന്നുവാ. ഇതാണ്ടോ, കുട്ടാപ്പി ഇവിടെ തന്നെ ഉണ്ട്. ഓടിവാ ഓടിവാ. അവൻ കളിൻ്റെ തിരക്കിലാണ്. അവൻ താഴെ വന്നു കഴിഞ്ഞാൽ ഇപ്പം അധികം നമ്മുടെ അടുത്ത് നിൽക്കില്ല. അവനിങ്ങനെ വീട്ടിനകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓടലും ചാടലും കളിയൊക്കെ ആയിരിക്കും. ഇപ്പൊ വിളിക്കാം, പൊന്നാ നമ്മുടെ സ്വത്ത് എവിടെ? നമ്മുടെ പൊന്നു ഓടിവാ. ഓ എന്തിടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ. നമ്മുടെ സ്വത്ത് പണി ഓടിവാ. നമ്മ ഇവിടെയല്ലേ? പിന്നെ നമ്മുടെ കുട്ടാപ്പിനെ താഴെ ഇറക്കുമ്പോഴൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്താ വെച്ചാൽ എനിക്ക് 1-2 പൂച്ചയും നായും അല്ല ഉള്ളത്. എനിക്ക് വീട്ടിൽ ജോലിയുണ്ട്, പിന്നെ ഇവരെയൊക്കെ നോക്കണം. എനിക്ക് പോലും ഭക്ഷണം കഴിക്കാൻ പോലും എനിക്ക് സമയം ഉണ്ടാവില്ല. എൻ്റെ കാര്യം നോക്കാൻ പോലും ചില സമയത്ത് സമയം കിട്ടാറില്ല. പക്ഷെ ഞാൻ എൻ്റെ കാര്യങ്ങളെക്കാളും ഇവരുടെ കാര്യം നന്നായിട്ട് നോക്കുന്നുണ്ട്. ഈ കാണുന്നവർക്കോ അല്ലെങ്കിൽ ഒരു കമൻസ് ഇടുന്നവർക്കൊന്നും അറിയില്ല ഇവരെ ഞാൻ എങ്ങനെയാണ് നോക്കുന്നത് എന്താന്നുള്ള കാര്യം. അറിയാതെ ചുമ്മാ കയറി ഇങ്ങനെ കമൻസ് ഇടുക, കുറ്റപ്പെടുത്തുക, കുറ്റം പറയുക, അതൊക്കെ സിമ്പിളാണ്. ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലിക്ക് പോകുന്നവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് എന്താണ്. അതല്ലാതെ വീട്ടിലിരുന്ന് ചുമ്മാ തിന്നും കുടിച്ച് ഉറങ്ങിയിരിക്കുന്നവർക്ക് അവരുടെ കഷ്ടപ്പാട് അറിയും. അതുപോലെ തന്നെയാണ് ഞാൻ ഇവരെ നോക്കുന്നത്. എനിക്കറിയാം. അത് പിന്നെ ബുദ്ധിമുട്ടായിട്ടൊന്നും ഞാൻ കാണാറില്ല. ഞാൻ നല്ല സ്നേഹത്തോടെയാണ് അവരെ നോക്കുന്നത്. എന്താ പൊന്നെ, വാ ഇങ്ങോട്ട്. എവിടെ നീ? വാ ഇങ്ങോട്ട്, വാ, മടി കയറി വാ. വാടാ നമ്മുടെ പൊന്നു വന്നേ. ഇല്ല, അവൻ കളിക്കണതിൻ്റെ. വാട സ്വത്ത്. എന്നാ മമ്മ വേണോ? അമ്മ വിസ്കാസ് തരാം. വാ വാടാ. പിന്നെ ഇതിൽ കൂടെ എനിക്ക് വേറെ ഒരു കാര്യം കൂടി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, അവലെണിച്ച് എനിക്ക് എൻ്റെ 2 മക്കളെ ക്ലാസ്സിൽ വിടണം. അതിന് നേരത്തെ എണിക്കണം. ക്ലാസ്സിൽ വിടുന്ന നേരം കൊണ്ട് എനിക്ക് മുകളിൽ പോയി അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം. താഴെ വന്ന് അമ്മൂന് പാല്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കണം. അപ്പോൾ അവർക്കുള്ള ഫുഡുകൾ ഉണ്ടാക്കണം. പിന്നെ മക്കൾക്കുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കി അവർ സ്കൂളിൽ പോകണത്. മൂത്താള് കോളേജിൽ പഠിക്കുന്നത്, താഴെ ആള് സ്കൂളിലും പോകുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ പോലും സമയമില്ല. അല്ലെങ്കിൽ ചില സമയത്ത് നന്നായിട്ട് വയ്യാണ്ടാവും. അപ്പം ഇതിനൊന്നും എനിക്ക് വേറെ ആരുടെയും, ഈ പറയുന്ന ആരുടെയും ഹെൽപ്പില്ല. പിന്നെ ഈ പറയുന്നവർക്കൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞു പോകും. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഡെയിലി ഇപ്പോൾ വീഡിയോ എടുത്തിടുന്ന തന്നെ കാര്യം എന്ന് വെച്ചാൽ, ഇവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡെയിലി എത്ര ഇതാണെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഇടുന്നത്. പിന്നെ എനിക്ക് സുഖമില്ലായ്ക അങ്ങനെ സംഭവങ്ങളൊക്കെ വരും. ഇതിപ്പോൾ കണ്ടോ, കയ്യിലേക്ക് സുഖമില്ലാതിരിക്കുകയാണ്. എന്നിട്ട് പോലും എൻ്റെ വീട്ടിലുള്ള പെറ്റ്സിനെ ഞാൻ ഉപേക്ഷിക്കുക, അവർ നോക്കാതിരിക്കുക, അങ്ങനെ ചെയ്യില്ല. ഇപ്പോൾ ഒരു കമ്പിയൊക്കെ കയ്യിലേക്ക് തട്ടിയിട്ട് കൈയൊക്കെ വീർത്ത് ഹോസ്പിറ്റലിലൊക്കെ പോയി എനിക്ക് വീട്ടിലുള്ള ജോലികൾ ചെയ്യാൻ പോലും പറ്റാതിരിക്കുകയാണ്. എന്നിട്ട് പോലും ഈ കൈ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലുള്ള ജോലികളും ഒക്കെ ഞാൻ ചെയ്യുന്നതും ഇവരെ നോക്കുന്നതും ഒക്കെ. അപ്പോഴും വേറൊരാളുടെ സഹായം ഞാൻ ചോദിക്കാറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാറുമില്ല. അപ്പം എൻ്റെ കാര്യങ്ങളും ഇവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം എൻ്റെ കുടുംബം എന്നൊക്കെ പറയുന്നത് ഇതാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഫാമിലി. ആരുടെ സപ്പോർട്ടില്ലാതെ നമ്മൾ ഇതുവരെയൊക്കെ പോയി. ഇൻഷാ അല്ലാഹ് ഇനിയും പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളും എന്താ പറയുക, സ്നേഹമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി. അപ്പോൾ എന്തായാലും കുട്ടാപ്പിൻ്റെ ഇപ്പോൾ അവൻ്റെ ഇപ്പോൾ കളിക്കുന്നതിൻ്റെ തിരക്കാണ്. എന്നാലും ഞാൻ അവനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമൻസ് ഇടാൻ വേണ്ടി മാത്രം വരരുത്. കാര്യം മനസ്സിലാക്കാതെ ചുമ്മാ എന്തെങ്കിലും വിളിച്ച് പറയരുത് കേട്ടോ. അപ്പം കുട്ടാപ്പിനെ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, കുട്ടാപ്പൂ, കുട്ടാപ്പൂ വാ, വിളിക്കുന്നുണ്ട്. കുട്ടാപ്പി എവിടെ? ഉമ്മൻ്റെ കുട്ടാപ്പി എവിടെ? എന്തതിൻ്റെ മുകളില്? ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ ഉള്ളൂ. രാവിലെ മമ്മ തന്നല്ലേ മുത്തേ. എൻ്റെ കുട്ടി അവിടെ കളിച്ചോട്ടാ. നിൽക്കൊരു സംഭവം. നിൽക്ക് മുത്തേ നിൽക്ക്.
ഇത് കണ്ടില്ല, ഞാൻ രാവിലെ എണീച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞില്ല എൻ്റെ കൈക്ക് സുഖമില്ല. കൈ അനക്കാൻ പറ്റുന്നില്ല. നമ്മത്തെ നന്നാ കഴിച്ചോ. പാത്രത്തിട്ട് തരട്ടെ, കുഞ്ഞിൻ്റെ പാത്രത്തിട്ട് തരാം. നിൽക്ക്. കുഞ്ഞ് ഓ കളയാതെ കഴിക്കിട്ടാ. കഴിച്ചോ. ഓ രാവിലെ വയറ് നിറയെ ഫുഡും കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അത് പറഞ്ഞാൽ കയ്യിലൊരു കമ്പി തട്ടിയതുകൊണ്ട് വാക്സിൻ ഉണ്ടായിരുന്നു. എന്തടാ പൊന്നേ, കണ്ടില്ലേ കഴിച്ചിട്ട് അതിന് ബാക്കി വെച്ച് കഴിക്കുന്നത് മുഴുവൻ. നല്ല മോനല്ലേ, കഴിക്കും മോനെ. ഇവിടെ വാ ബാബാ, ഫുഡ് വേസ്റ്റ് ചെയ്യരുത്. പിന്നെ എന്തിനമ്മനോട് അമ്മ ചോദിച്ചു? ഇവിടെ വാ പൊന്നു, ഇവിടെ വാ. നമ്മുടെ പൊന്നാരാ? വാ വാ, അമ്മ അവിടെ ഇരിക്കുക. വാ പൊന്നാരാ, നമ്മുടെ പൊന്നാരാ? എൻ്റെ കുറ്റാപ്പിയാണോ? വാടി, ഇത് വാടി, വാടെങ്ങനെ, വാട വാട വാട. വാ നമ്മുടെ പൊന്നു, വാ, ഓടി വാ. വാ നമുക്ക് ടാറ്റ പോയാലോ. ആളെ കഴിച്ച് ബാക്കി വെച്ച ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ആൾക്കത് ആവശ്യമില്ല, വയറ് നിറയെ കഴിച്ചതാണ്. ഞാൻ രാവിലെ എണീച്ച് നേരത്തെ പോയിട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ നമ്മുടെ ടേബിളിൽ എപ്പോഴും ഇങ്ങനെ തോർത്തുണ്ടാവും. നമ്മുടെ മക്കളുണ്ടല്ലോ, അവരെടുത്തിട്ട് ഇങ്ങനെ മുഖമൊക്കെ തുടച്ച് കഴിഞ്ഞാൽ വേഗം എടുത്തുകൊണ്ടിരുന്നു. ഇവിടെ ഇത് കണ്ടില്ല, ഇത് മൂത്താൾ കൊണ്ടിടും, ഇത് താഴെയുള്ള ആൾ കൊണ്ടിടും. അങ്ങനെ ടേബിള് മൊത്തമായിട്ടോ തോർത്തുണ്ടാവും. വാട് പൊന്നേ, ഇങ്ങോട്ട് വാ. പിന്നെ എനിക്ക് നിറയെ പണിയുണ്ട്. മക്കൾ ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് വന്നത് കണ്ടില്ലേ, രണ്ടാൾക്കാർ ഷോക്സ് ഒരു ഭാഗത്ത് ഊരിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ പണിയുണ്ട്. ഒരാൾ ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് വന്നിട്ട് ഷൂ ഒരു ഭാഗത്ത്, സ്കൂളിൽ പോയിട്ട് വന്നതിൻ്റെ ഷൂ അവിടെ ഒരു ഭാഗത്ത്. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. ഞാൻ കാലത്തലിച്ച് നേരത്തെ പോയതാണ് ഹോസ്പിറ്റലിലേക്ക്. ആരും മറ്റുള്ളവർ കഷ്ടപ്പെടുന്നതോ ബുദ്ധിമുട്ടുന്നതോ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഉള്ളത് അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത് ഒന്നും മനസ്സിലാക്കില്ല. എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. എല്ലാവരും വിചാരിക്കണം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളോട് ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുറേ കാണിക്കുന്നൊക്കെ. കുത്താപ്പു, ഇത് എന്തോന്ന് കാണിക്കുന്നേ? ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വലിയ വീടില്ലേ, കുറേ ഇതില്ലേ, നിങ്ങൾക്ക് ഭയങ്കര സുഖജീവിതമല്ലേ, അങ്ങനെ ഇങ്ങനെ. എത്ര വലിയ സുഖജീവിതം, എത്ര കോടികളുള്ളവരും അല്ലെങ്കിൽ പാവപ്പെട്ടവനാണെങ്കിലും ചെറിയ രീതിക്കാണെങ്കിലും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. അതൊക്കെ നമ്മൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ? അതിപ്പോൾ കാര്യം അറിയാതെ നമ്മളോട് ഇങ്ങനെ എന്താ പറയുക, അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ് ചില ആളുകൾക്കുള്ളത്. എന്തെങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കാഴ്ചയില്ലാത്തവന് നന്നായിട്ടൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പോലും അസൂയ തോന്നുന്ന ഒരു വർഗമാണ് ഈ മനുഷ്യവർഗം എന്ന് പറയുന്നത്. പൊന്നെ, എന്താണിത്? എന്താ എന്തോന്നാ ഇത്? എന്ത് ഈ മേ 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 എന്ത് മേ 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 ഇങ്ങനെ വായടിച്ച് നടന്നോ? വായിൽ വെള്ളം പറ്റില്ല. അർഷാദ് എവിടെ നോക്കിയേ? അർഷാദ് എവിടെ? ദേ നിൽക്കുന്ന അർഷാദ്. അർഷാദെ നോക്കിയ വിളിക്ക. അർഷാനെ എടാ ചെക്കാന്ന് വിളിക്കേ. വാടാ. അവനെ എടുത്താലോ വെച്ച് മാറി നിൽക്ക. ചൂയിങ് കഴിക്കല്ലേ മോനെ, അമ്മ ദോശ ഉണ്ടാക്കി തരാം കേട്ടാ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ. എന്തിടാ എൻ്റെ വായടിപ്പാറു? നമ്മുടെ പൊന്നി കളിച്ചോ? ഞാൻ ആ ചെക്കനും അമ്മ ഉണ്ടാക്കി കൊടുക്കട്ടെ. ആ ഫുഡ് വെറുതെ ബാക്കി വെച്ചു, കണ്ടില്ലേ? വിശപ്പൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്ത് പൊന്നെ, എന്ത് പൊന്നെ? എൻ്റെ മൂത്ത മോന് മാത്രമേ ക്ലാസ് ഉള്ളൂ, ചെറുതിന് ക്ലാസ് ഇല്ല. അപ്പോൾ
രാവിലെ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ വിട്ടിട്ട് കോളേജിൽ പോയി. ഇനിയിപ്പോൾ ചെറിയ മോനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ മുത്തേ അർഷമോനെ, ബാ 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 അർഷ പൊന്നേ, നീ വാടാ. ഇപ്പോൾ നീ പൊന്നെ വാ വാ വാ. നമ്മുടെ പൊന്നെന്നെയാണ് എല്ലാവരും. അവിടെ മിഞ്ഞോറിയുണ്ട് അപ്പുറത്ത്. ഞാൻ ഇവരെ താഴെ ഇറക്കുമ്പോൾ അവരവിടെ അടച്ചിടും. വാ കേറി വാട മോന്, കേറി വാട. നമ്മുടെ സ്വർണ്ണമണി, നമ്മുടെ സ്വത്തുമണി, വാങ്ങിടേ, വാനേ ഇങ്ങോട്ട് വാടാ നീയേ. കേറി വാടാ, കേറി വാടാ. നമ്മുടെ പൊന്നേട്, നമ്മുടെ പൊന്നേട്, നമ്മുടെ പൊന്നി വാ വാ വാ. കേറി വാ, കേറി വാ, കേറി വാ. ആളുടെ പറ്റണി, എൻ്റെ കുഞ്ഞുമണിയാണ്, എൻ്റെ കുഞ്ഞുമണി. ഇവർക്ക് ഇങ്ങനെ ആക്കുന്നത് എന്ത് ഇഷ്ടമാണെന്നറിയോ? മസാജ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് സുഖാണേ. മതിയുടെ മുത്തേ. പോയി മമ്മ കഴിക്കട്ടെ, അമ്മക്ക് വിശക്കണം. ഇപ്പം വരാട്ടെ, മമ്മ ഉണ്ടാക്കട്ടെ അമ്മക്ക്.